നമസ്കാരം. നമ്മളിന്നുള്ളത് ഹൂവർ ഡാമിലാണ്. നെവേഡയുടെയും അരിസോണയുടെയും ബോർഡറിലുള്ള ഒരു ഡാമാണ് ഹൂവർ ഡാം. 1931 ഉണ്ടാക്കിയ ഡാമാണ്. ഒരു ആർച്ച് ഡാമാണിത്. അപ്പോൾ ഹൂവർ ഡാമിൻ്റെ കാഴ്ചകളിലാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിപ്പോൾ ലാസ് വേഗസിൽ നിന്നാണ് ഹൂവർ ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു 1 hour ജേർണി ഉണ്ട്. 1 hour, ചിലപ്പം ട്രാഫിക് ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കും. നോർമലി ഒരു 1 hour ജേർണിയാണ്. നെവേഡ സ്റ്റേറ്റിലെ ബോൾഡർ സിറ്റി, അവിടെയാണ് ഹൂവർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരാണ് ബോൾഡർ സിറ്റി. നെവേഡയുടെയും അരിസോണയുടെയും ഏതാണ്ട് ബോർഡർ ആണ് ഈ സ്ഥലം ആക്ച്വലി ഇതുള്ളത്. ഇതിൻ്റെ ഈ ഡാമിൻ്റെ ഒരു പ്രത്യേകതയും കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് പറയാം. അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. ഈ ബോൾഡർ സിറ്റി തന്നെ നെവേഡ, അരിസോണ ഈ സ്റ്റേറ്റിൻ്റെ ബോർഡറാണ്. നമ്മളിപ്പോൾ ഏതാണ്ട് ഡാമിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചുറ്റിലും ഇവിടെയുള്ള മലകളൊക്കെ മുറിച്ച് തകർത്തിട്ടാണ് ഈ റോഡെല്ലാം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഒരു കാഴ്ചകൾ കാണാം. താഴെ ഹൈവേ ഉണ്ട്. അത് അരിസോണ നെവേഡ ഹൈവേ ആണ് കാണുന്നത്. ഹൂവർ ഡാമിനെ കുറിച്ച് എന്താ പറയുക, അതിൻ്റെ ചരിത്രം ഒരുപാടുണ്ട് പറയാമെന്ന് വെച്ചാൽ. നമുക്ക് ഡാമിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് കുറച്ച് പറ്റുന്നൊക്കെ പറയാം. ഒരുപാട് അതിൻ്റെ ഹിസ്റ്ററി, അതെങ്ങനെ ഉണ്ടായത്, അത് ഉണ്ടാക്കാനുള്ള കാര്യം എന്തായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഹൂവർ ഡാമിൻ്റെ ഹിസ്റ്ററി പറയാമെന്ന് വെച്ചാൽ, അതിൻ്റെ ഉണ്ടാക്കുന്ന കാലം തൊട്ടിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തം പറയാൻ പറ്റുമെന്നറിയില്ല. കുറച്ച് അവിടെ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് അത് പറയാൻ ശ്രമിക്കാം. നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു 12:30 ഏതാണ്ട് ആ സമയമായി, 12-1 മണിയായി. കുറച്ചുകൂടെ നേരത്തെ എത്തണമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ എല്ലാ ഡാമിലും ചെക്കിംഗ് ഉണ്ടാവില്ല, ഇവിടെയും ഉണ്ട്. നമ്മൾ വണ്ടി അവർ ചെക്ക് ചെയ്യുമ്പോഴാണ്, വണ്ടി മൊത്തം ഒന്ന് ചെക്ക് ചെയ്യും. ബേസിക്കലി ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ഗണ്ണ്, ആയുധങ്ങൾ, ബോംബ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഡാമിൻ്റെ സേഫ്റ്റി നോക്കിയിട്ടുള്ള ചെക്കാണ് എല്ലാം അവിടെ ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ഡാമിൻ്റെ മുകളിലൂടെയും താഴേക്കും വരെ പോവാം. അവർ ടൂറുണ്ട്. അപ്പോൾ വണ്ടി മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് അവർ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇനി ഡാമിൻ്റെ അടുത്തെത്താനായി. ഹൂവർ ഡാമിൻ്റെ അടുത്തെത്തുന്ന മുന്നേ ആദ്യം കാണുന്ന ഒരു മെഗാ കാഴ്ച, ഒരു മെഗാ ബ്രിഡ്ജാണ്. മൈക്ക് ഒ കലാൻ പാറ്റ് ടിൽമാൻ മെമ്മോറിയൽ ബ്രിഡ്ജ്. കുറച്ച് നീണ്ട പേരാണ്. അയാളുടെ പേരിൽ ഉണ്ടാക്കിയ ബ്രിഡ്ജാണ്. ആക്ച്വലി ഈ ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള ഒരു കാര്യം, ഈ ഡാം, ഹൂവർ ഡാമിൻ്റെ മുകളിലൂടെ ആയിരുന്നു ഹൈവേ. അപ്പോൾ ട്രാഫിക് കൂടിയ സമയത്ത് ഇങ്ങനൊരു അരിസോണയും നെവേഡയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഇങ്ങനെ ഒരു വലിയൊരു ബ്രിഡ്ജ്, വലിയ ബ്രിഡ്ജാണ് അത് ഉണ്ടാക്കി. ആ ബ്രിഡ്ജും ഒരു ആർക്കിടെക്ചറൽ, എന്താ പറയുക, ആ ടൈമിലുള്ള ഒരു വലിയൊരു ആർച്ച് ബ്രിഡ്ജാണ്. കാണാനുള്ള ഒരു ബ്രിഡ്ജ് തന്നെയാണ്. ഹൂവർ ഡാം ബൈപ്പാസ് പ്രൊജക്റ്റ്, അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ഈ ഡാമിൻ്റെ മുകളിലൂടെ അരിസോണയിൽ നിന്നും നെവേഡ ടു അരിസോണ, അതുപോലെ അങ്ങനെ ഇങ്ങോട്ടും പോകേണ്ടതുള്ളതുകൊണ്ട് അത്
ഡാമിന് ഫ്യൂച്ചറിൽ കുറേ കാലങ്ങൾക്ക് എന്താ പറയുക കഴിഞ്ഞാൽ അത് ട്രാഫിക്കും അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ഇതാണ് നമ്മളിപ്പോൾ ഏതാണ്ട് ഡാമിൻ്റെ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ കൂടുതൽ ട്രാഫിക് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ അത് മാറ്റിയിട്ട് ഇപ്പോൾ ആ ബ്രിഡ്ജ് ഉണ്ടാക്കിയത്. ഇപ്പം നമ്മൾ ഡാമിൻ്റെ മുകളിലൂടെ പോവാണ്. പാർക്ക് ചെയ്യണം. കുറച്ച് ഡാം ക്രോസ് ചെയ്തിട്ട് അപ്പുറമാണ് അതിൻ്റെ അങ്ങ് ദൂരെ കാണുന്ന അവിടെയാണ് പാർക്കിങ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് മൊത്തം കാഴ്ചകൾ കാണാം. ഇത് ലാസ് വേഗസിൻ്റെ അടുത്തായത് കൊണ്ട് തന്നെ ലാസ് വേഗസിൽ വരുന്ന ടൂറിസ്റ്റുകൾ കുറച്ച് പേരെങ്കിലും, കുറച്ചല്ല അത്യാവശ്യം ഒരു നല്ലൊരു ഏരിയ ഒരു തവണയെങ്കിലും ഈ ഹൂവർ ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ വരുന്നതാണ് പൊതുവെ. അതുകൊണ്ട് ഇതൊരു ഡാമും പിന്നെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് സ്പോട്ടും പോലെയാണ്. ബിക്കോസ് ഇത് ഉണ്ടാക്കിയ കാലങ്ങളിൽ കുറേ കാലം അതിന് ശേഷവും പിന്നെ വൺ ഓഫ് ദ വേൾഡിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമായിരുന്നു. പിന്നെ അതിന് ശേഷം 1930കളിലാണല്ലോ ഉണ്ടാക്കിയത്. അതിന് ശേഷം വേറെ പലതും വന്നിട്ടുണ്ടാവും. പക്ഷെ കുറേ കാലങ്ങളിൽ ഈ ഡാമായിരുന്നു ഏറ്റവും വലിയ ആർച്ച് ഡാം. നമ്മളിങ്ങനെ ഒരു പാർക്കിംഗ് സ്പോട്ട് നോക്കി മുകളിലോട്ട് പോവാണ്. പാർക്കിംഗ് കിട്ടിയിട്ട് കാണാൻ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇത് ഡാമിൻ്റെ സ്പിൽവേ ഏരിയയാണ്. ആക്ച്വലി ഡാമിൻ്റെ മുൻവശം ആ സൈഡിലാണ്. നമ്മൾ പാർക്കിംഗ് ഇവിടെ ചെയ്തിട്ട് ഇങ്ങോട്ട് താഴെ ഇറങ്ങി വരുമ്പോൾ ആദ്യം ഇതിൻ്റെ സൈഡിലൂടെ ഈ സ്പിൽവേയിലൂടെ, ഇപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈ ആണ്, വെള്ളം ഒരുപാട് കൂടുമ്പോൾ ഇതിലൂടെയാണ് ഒഴുകി താഴോട്ടേക്ക് അത് പോകുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് കാലങ്ങളായിട്ട് ഇത്രയൊന്നും വെള്ളം ഉണ്ടായിട്ടില്ല ഡാമിൽ. അപ്പോൾ ഇതതിൻ്റെ സ്പിൽവേ ആണ്. 2 സ്പിൽവേ ആണുള്ളത്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡിൽ പറയുന്നത് ഈ 2 സ്പിൽവേയും കൂടെ നയാഗറ വാട്ടർഫോളിൻ്റെ ആ ഫ്ലോ കൺട്രോൾ ചെയ്യാനുള്ള അത്രയും കപ്പാസിറ്റിയുള്ള സ്പിൽവേസ് ആണ് ഇവിടെ ബിൽഡ് ചെയ്തത്. ആ സ്പിൽവേനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചത്. 1983 മാത്രമേ ഈ സ്പിൽവേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത്രയും വെള്ളം എനിക്ക് തോന്നുന്നു അപ്പോഴേ ഉണ്ടായിട്ടുള്ളൂ. വലിയ പ്രളയമോ മഴയോ എന്തോ ഉണ്ടായിട്ടുണ്ടാവും. കാരണം അത്രക്കും വെള്ളം ഉണ്ടെങ്കിലേ ഇത് സ്പിൽവേയിലെത്തും. ഈ ഡാമിൻ്റെ ഒരു മൊത്തം ഓവർവ്യൂ അവിടെ ഒരു ഡയഗ്രാം, ഒരുപാട് നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് ഇതിൻ്റെ ഹിസ്റ്ററിയും പിന്നെ ഇതുണ്ടാക്കുന്ന പവറും അങ്ങനെയുള്ള ഇതിൻ്റെ കുറേ കാര്യങ്ങൾ ഓരോരോ സൈൻ ബോർഡ് പോലെ നമുക്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നടക്കുമ്പോൾ. ഇപ്പം നമ്മൾ ഡാമിൻ്റെ മുകളിലോട്ടേക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഈ ഡാമിൻ്റെ റിസർവോയർ സൈഡിൽ കണ്ടോ ഒരു വൈറ്റ് ഒരു വെള്ള ലെയർ കണ്ടോ അവിടെ? അത്രയും ഹൈറ്റിൽ ഒരു കാലത്ത് വെള്ളം ഉണ്ടായിരുന്നു. ഒരുപാട് ഹൈറ്റാണ്, വലിയ ഹൈറ്റ്. നമ്മൾ ക്യാമറയിൽ കാണുന്ന വ്യൂവിനപ്പുറം ഒരുപാട് ഹൈറ്റാണ്. അവിടെ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളോളം അവിടെ വെള്ളം സ്റ്റോർ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ആ കളറ് തന്നെ മാറി. ആ കല്ലിൻ്റെ റോക്കിൻ്റെ കളറ് തന്നെ മാറിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു എത്രയോ മേ ബി 10, 20, 30 എത്ര വർഷമായെന്ന് അറിയില്ല, എത്രയോ കാലങ്ങളായിട്ട് വെള്ളം താഴെയാണ്. പക്ഷേ ഒരു കാലത്ത് കുറേ കാലങ്ങളോളം അത്ര ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. അതാണ് ആ ഷെയ്ഡ് അവിടെ. ഇപ്പം കാണുന്നില്ല, ഇത് അരിസോണ സൈഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഡാമിൻ്റെ പകുതി ഭാഗം നെവാഡ സ്റ്റേറ്റും പകുതി ഭാഗം അരിസോണയാണ്. അത് ഇവിടെ 2 ക്ലോക്ക് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കാണാം. ഒരു സൈഡിലുള്ളത് ഈ ഭാഗം ഡാമിൻ്റെ ഏതാണ്ട് നടുവിന്ന് ഇങ്ങോട്ട് റൈറ്റ് സൈഡിൽ അരിസോണയും ലെഫ്റ്റ് സൈഡിൽ നെവാഡയാണ്. 1 മണിക്കൂർ ടൈം വ്യത്യാസമുണ്ട്.
ഈ ഡാമിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ കുറച്ചുണ്ട്, അത്യാവശ്യം ഉണ്ട്. അപ്പോൾ പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാമെന്ന് വെച്ചാൽ, ഒന്നാമത് ഇത് 1930 ഈ ഡാം ഉണ്ടാക്കിയത്. പിന്നെ ഈ ഡാമിൻ്റെ പേര് ആക്ച്വലി ഹൂവർ ഡാം ആയിരുന്നില്ല, ബോൾഡർ കനിയോൺ ഡാം പ്രൊജക്റ്റ് അങ്ങനെ ഇടണമെന്നായിരുന്നു. പിന്നെ അത് മാറ്റിയതാണ്. അതാണ് ഒന്നാമത്തത്. പിന്നെ ഈ ഡാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഡാമിൻ്റെ പരിസരങ്ങളിൽ ഏതാണ്ട് ഒരു 5000 ആൾക്കാർക്ക്, 5000 ഫാമിലി, ഈ ഡാം ഉണ്ടാക്കുന്ന വർക്കേഴ്സിൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ സിറ്റി തന്നെ ഉണ്ടാക്കി. ഒരുപാട് റോഡുകൾ ഉണ്ടാക്കി, പിന്നെ ട്രെയിൻ ഉണ്ടാക്കി, റെയിൽവേ ട്രാക്ക്, അങ്ങനെ ഒരു സിറ്റി തന്നെ ഇതിനു വേണ്ടി ആദ്യം ഉണ്ടാക്കിയിട്ടാണ്. കാരണം അത്രയും ആൾക്കാർ റൗണ്ട് ദ ക്ലോക്ക് ജോലി ചെയ്തിട്ടാണ് ഈ ഡാം ഉണ്ടാക്കിയത്. ഇത് ഹൂവർ ഡാമാണ് അമേരിക്കൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഉണ്ടാക്കിയ റിസർവോയർ. അല്ലാണ്ട് നാച്ചുറലായിട്ടുള്ള ഉണ്ടാവും, ബട്ട് ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഇതാണ് ഏറ്റവും വലിയ വാട്ടർ റിസർവോയർ. പിന്നെ അങ്ങനെ കുറച്ച് പോയിൻറ്റ്സ് ഉണ്ട് ഇതിനെപ്പറ്റി പറയാൻ. ഇത് ഉണ്ടാക്കിയ കാലങ്ങളിൽ പിന്നെ ഏറ്റവും വലിയ ഡാമായിരുന്നു കുറേ കാലങ്ങൾ. പിന്നെ അത് മാറി, അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു പ്രധാന, വേൾഡ് വാർ 2 സമയത്ത് ജർമ്മൻസ് ഇതിനെ തകർക്കാനുള്ള ഒരുപാട് ശ്രമം നടത്തിയിരുന്നു. കാരണം ഇത് ഒരു മെയിൻ സ്പോട്ടായിരുന്നു. ഇത് തകർത്തിട്ടുണ്ട്. ഇതിൻ്റെ വാട്ടർ ഫ്ലോ കൊണ്ട് ഒരു വലിയ ഏരിയ വെള്ളത്തിനടിയിലാവും. അങ്ങനെ വലിയ നാശനഷ്ടം അമേരിക്കക്ക് സംഭവിക്കുമായിരുന്നു. അപ്പോൾ അതും അങ്ങനെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള അതാണ്. പിന്നെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച പിന്നെ അതിൻ്റെ വർക്കിംഗ് മെത്തേഡ്, ആൾക്കാർ റൗണ്ട് ദ ക്ലോക്ക് ഒരുപാട്, പിന്നെ ഒരു ദിവസം ഏതാണ്ട് 3000 അങ്ങനെ എന്തോ ആൾക്കാർ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കും. പിന്നെ ഇതിനുപയോഗിച്ച കോൺക്രീറ്റ്, ആ കോൺക്രീറ്റ് എന്താ പറയുക, മൊത്തം അമേരിക്കേൻ്റെ ഈസ്റ്റ് ടു വെസ്റ്റ് സ്ട്രെയിറ്റായി വെച്ച് കഴിഞ്ഞാൽ അത്രയും ദൂരം ഉള്ള കോൺക്രീറ്റ് ഇതിനുപയോഗിച്ചിരുന്നു. അതായത് നമ്മൾ വെസ്റ്റ് കോസ്റ്റ് നിന്ന് അമേരിക്കൻ്റെ ഈസ്റ്റ് കോസ്റ്റ് വരെ എന്ന് പറഞ്ഞാൽ എത്രയോ ആയിരക്കണക്കിന് മൈൽ വരും. അപ്പോൾ അത്ര നേരെ ആ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ദൂരം എത്തും. അത്രയും കോൺക്രീറ്റ് ഈ ഡാമിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ ഈ കോൺക്രീറ്റ് ഉണ്ടാക്കുമ്പോൾ അത് കോൺക്രീറ്റ് ഇടുന്നതിന് അതിന് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകതരം കൂളിംഗ് സിസ്റ്റം ഉണ്ടാക്കി. അങ്ങനെ ആ ടൈമിൽ 1930s ഇതൊരു വലിയ സംഭവം തന്നെയായിരുന്നു. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു മെമ്മോറിയൽ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വായിച്ചത് ഏതാണ്ട് 99 ആൾക്കാർ എങ്ങാണ്ട് ഈ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു മെമ്മോറിയലായിട്ടാണ് അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്. പിന്നെ നമുക്ക് വിസിറ്റർ സെൻറ്ററിലേക്ക് പോകാം. അവിടെ ഈ ഡാമിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു 45 minutes ടൂറുണ്ട്. അപ്പോൾ ഡാമിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്നറിയില്ല, നോക്കാം. ഇതൊരു ഗൈഡഡ് ടൂറാണ്, 45 minutes. അപ്പോൾ കയറുമ്പം തന്നെ ആദ്യം ഒരു ചെറിയൊരു തിയേറ്റർ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഡാമിൻ്റെ മൊത്തം കൺസ്ട്രക്ഷനും അതിൻ്റെ ഹിസ്റ്ററിയും പറയുന്ന ഒരു ചെറിയൊരു മൂവി ക്ലിപ്പ്. അപ്പോൾ അത് കണ്ടു നോക്കാം. അതിൻ്റെ മൊത്തം ഞാൻ പറയുന്നതിനെക്കാട്ടും കൂടുതൽ വൃത്തിയായിട്ട്
അതിൻ്റെ മൂവി തന്നെ കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ കാര്യങ്ങൾ. ഈ ഡാം ഉണ്ടാക്കാനുള്ള 1931 ചിലവ് $49 മില്യൺ. അത് ലേറ്റസ്റ്റ് ഏതാണ്ട് 2018 കണക്ക് പ്രകാരം ഏതാണ്ട് $670 മില്യൺ അത്രയും വാല്യൂ വരും എന്നാണ് പറയുന്നത്. Billion kilowatt hours of electricity each year, enough to serve the needs of over 1 million people. The sale of this power has repaid the entire cost of constructing Hoover Dam and continues to fund the yearly operating and maintenance costs as well. The first stop's going to be inside one of the original diversion tunnels, one of 4 that they blasted back in the 1930s inside the Black Canyons to get that water around this area so they can get it dry so they can build a dam. And you guys will be standing inside one of them, and I'll give you a quick presentation how they did it. Second stop to the power plant. Check out those very big generators on the Nevada side.
ഏതാണ്ട് 2050 മെഗാവാട്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഏതാണ്ട് 1 ലക്ഷം വീടുകൾ, 1 ലക്ഷം അങ്ങനെയുള്ള വീടുകളിൽ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി എത്തുന്നുണ്ടെന്നാണ് കണക്ക്. നെവേഡയിലും പിന്നെ അരിസോണേൻ്റെ കുറച്ച് ഭാഗങ്ങൾ, കാലിഫോർണിയ, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഈ ഹൂവർ ഡാമിൽ ഇലക്ട്രിസിറ്റി എത്തുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ റിസർവോയർ വാട്ടർ ഇത് പല കനാലുകളിലേക്കും ഇറിഗേഷന് വേണ്ടിയിട്ടും ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഡാമിൻ്റെ ഉൾവശമാണ്. താഴോട്ട് നമുക്കൊരു ലിഫ്റ്റിൽ ഇറങ്ങണം. എന്നിട്ട് താഴോട്ട് ഒരു ഗൈഡ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഡാമിൻ്റെ മൊത്തം സ്ട്രക്ചർ എങ്ങനെയാണ്, വാട്ടർ മാനേജ്മെൻറ്റും ഈ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു ഡാമിൻ്റെ ഉൾവശമാണെന്ന് തോന്നുന്നില്ല, എവിടെയോ ഒരു ഗുഹൻ്റെ ഉള്ളിൽ പോയ മാതിരി ഉണ്ട്. ബേസിക്കലി ഇത് ഉള്ളിലെല്ലാം കല്ലാണല്ലോ, അത് കൊത്തിയെടുത്ത് ഇങ്ങനെ ഒരു വഴി ഉണ്ടാക്കിയാണ്. ഇതാണ് ടർബൈൻ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വരെ ടൂറ് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് പവർ ഉണ്ടാക്കുന്ന ഹ്യൂജ് ടർബൈൻസ്. ഇവിടുന്നും അവർ ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഒരു ടർബൈനെ തകരാറായിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. ഇതാണ് എന്തോ തകരാറായി മാറ്റിവെച്ച ടർബൈനാണിത്. എന്താ റിപ്പയർ നടക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് അത് നമുക്ക് കുറച്ചുകൂടെ അടുത്തുനിന്ന് കാണാൻ പറ്റി. അവിടെ ഉള്ളത് ബാക്കിയുള്ളതെല്ലാം വർക്കിംഗ് ടർബൈനാണ്. താഴെയുള്ള ഡാമിൻ്റെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ പിന്നെ മുകളിലൊരു മ്യൂസിയം ഉണ്ട്. അതിൻ്റെ ഹിസ്റ്ററി, അതിന് ഉപയോഗിച്ച കാര്യങ്ങൾ, അതിനെ പറ്റിയുള്ള കുറേ ഫോട്ടോസും അതിൻ്റെ കുറേ മോഡൽസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് മൊത്തം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ ഒരു വിസിറ്റർ ഗാലറി പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു ബ്യൂട്ടിഫുൾ വ്യൂ കിട്ടും മൊത്തം ഡാമിൻ്റെ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ശരിക്കും ഡാമിൻ്റെയും ബ്രിഡ്ജിൻ്റെയും അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നത്. ഈ ബ്രിഡ്ജ് ഒരുപാട് മൂവികളിലൊക്കെ, ഇംഗ്ലീഷ് മൂവിയിലെല്ലാം ഇത് തകർക്കുന്ന സീനൊക്കെ ഉണ്ട്. കുറേ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ്, മൂവി ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് ഈ ഹൂവർ ഡാം. അപ്പോൾ ഹൂവർ ഡാമിൻ്റെ കാഴ്ചകളും അതിൻ്റെ കുറച്ച് കാര്യങ്ങളും അതാണ് ഈ എപ്പിസോഡ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.